ഇത് നമ്മുടെ ഏറ്റവും ഫാസ്റ്റ് മൂവിങ്ങിന് ചുമക്കും ജലദോഷത്തിനുള്ള, അതായത് പൊതുവെ ആൾക്കാർക്ക് ഏറ്റവും കോമൺ ആയ പ്രോഡക്റ്റാണ് ആടലോട IX. ഇത് നമ്മുടെ കൃഷ്ണതുളസി, ഏലാതി തുടങ്ങിയവർക്കൊക്കെ ഒരു കോമ്പറ്റേറ്ററാണ് ആടലോട IX. 60 രൂപയാണ് MRP വരുന്നത്. 3 വർഷമാണ് എക്സ്പയറി വരുന്നത്. കോമൺ ആയിട്ട് കുട്ടികൾക്ക് 5 ml വെച്ചും അഡൽട്ടിന് 10 ml വെച്ചും കുടിക്കാവുന്നതാണ്. ഇത് നമ്മുടെ വളാഞ്ചേരിയിലാണ് മാനുഫാക്ചർ ചെയ്യുന്നത്. അംജദ ഫാർമസി പറഞ്ഞൊരു കമ്പനിയാണ് മാനുഫാക്ചർ ചെയ്യുന്നത്. ഇതിൽ പിപ്പല്ലി, ശർക്കര, തേന് അങ്ങനത്തെ കുറച്ച് ആയുർവേദിക് ഇൻഗ്രീഡിയൻ്റാണ് ഇവർ മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. മുന്നേ 55-50 റേറ്റ് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ 60 രൂപയായി. അതിനനുസരിച്ചുള്ള സെയിൽ ഇപ്പോൾ കൂടിയിരിക്കണം.